പ്രോട്ടോകോൾ ലംഘനം സ്വർണ്ണക്കടത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായ മന്ത്രി കെ ടി ജലീൽ ഫേസ്ബുക്കിലൂടെ ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. തന്റെ ദാരിദ്ര്യത്തെയും തന്റെ അവസ്ഥയും ഒക്കെ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. തന്നെ അത് മുഴുവൻ കളവാണ് എന്നും തിരിമുറിഞ്ഞ കള്ളനാണ് കെ ടി ജലീൽ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അതിനെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്ത് വരികയാണ് സന്ദീപ് വജസ്വതി. വീട് പെയിന്റടിക്കാൻ ആധാരം പണയം വെച്ചിരിക്കുന്നുവെന്നാണ് മന്ത്രി കെ ടി ജലീൽ പറയുന്നത്. അയാൾ ഒരു തിരിമുറിഞ്ഞ കള്ളനാണ് എന്നതിൽ ഇതിലും വലിയ തെളിവ് വേണോ എന്നാണ് സന്ദീപ് വജസ്വതി ചോദിക്കുന്നത്. സന്ദീപ് വജസ്വതി ഫേസ്ബുക്കിലൂടെയാണ് കെ ടി ജലീലിനെ പൂർണ്ണമായും പൊളിച്ചടുക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഞാൻ വായിക്കാം. കെ ടി ജലീലുമായി ഷാഹിന നടത്തിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ചോദ്യവും ഉത്തരവുമാണ്. വീട് പെയിന്റടിക്കാൻ ആധാരം പണയം വെച്ചിരിക്കുന്നു എന്നാണ് മന്ത്രി ജലീൽ പറയുന്നത്. ഇയാൾ തിരിമുറിഞ്ഞ കള്ളനാണ് എന്നതിൽ ഇതിലും വലിയ തെളിവ് വേണോ? അതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങിയ വലിയ നേട്ടം എന്ന മട്ടിൽ കൊട്ടിയാഘോഷിക്കുന്ന മാധ്യമ പ്രവർത്തകയ്ക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. എന്ത് ഷർദിലും വാരി വിഴുങ്ങാൻ തയ്യാറാകുന്ന കുറെ അണികളെയും അതുപോലെയുള്ള മാധ്യമ പ്രവർത്തകരെയും സൃഷ്ടിക്കാൻ കഴിയുന്നത് തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു നേട്ടം. മലയാളികളെ അല്ലാതെ മറ്റാരെയെങ്കിലും ഇങ്ങനെ പറ്റിക്കാൻ സാധിക്കുമോ? കെ ടി ജലീൽ എന്നാൽ കള്ളം തൊഴിലാക്കിയ ജലീൽ എന്നാണോ അർത്ഥം? ഇങ്ങനെയാണ് സന്ദീപ് ബജസ്പതിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. വീടിന്റെ വെള്ളപൂശാൻ ആധാരം പണയപ്പെടുത്തേണ്ടി വന്നതായി മാത്രമല്ല, ഭാര്യയ്ക്കോ മകൾക്കോ സ്വർണമൊന്നും ഇല്ല എന്നുമാണ് ജലീൽ പറയുന്നത്. അഴിമതിയിലൂടെ പണമൊന്നും ഉണ്ടാക്കിയില്ല എന്ന് സ്ഥാപിക്കാൻ മന്ത്രി തന്നെയാണ് ഇത്തരത്തിൽ ദാരിദ്ര്യത്തിന്റെ കണക്ക് നിരത്തിയത്. അത് എന്തായാലും കേരള ജനതയ്ക്ക് വിശ്വാസയോഗ്യമായിട്ടില്ല എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എനിക്ക് നാട്ടിൽ 18.5 സെന്റ് സ്ഥലവും വീടുമാണുള്ളത്. അതിന്റെ ആധാരം പക്ഷേ നിയമസഭയിലാണ്. വീട് പെയിന്റടിക്കാനായി ആധാരം ലോൺ എടുത്തു. 10 വർഷമായി MLA അതിനു മുൻപ് കോളേജ് അധ്യാപകനുമായിരുന്ന ആൾ പെയിന്റടിക്കാൻ ആധാരം പണയപ്പെടുത്തിയെന്നത് ജനം വിശ്വസിക്കുമോ? എന്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ സ്വർണമൊന്നുമില്ല. മക്കളുടെ വിദ്യാഭ്യാസത്തിനും തനിക്ക് കാര്യമായ പൈസ ചെലവായിട്ടില്ല എന്നാണ് ജലീൽ പറയുന്നത്. മൂത്ത മകൾ ജോർജിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് MS കഴിഞ്ഞയാളാണ്. സിലിക്കൺ വാലി ഇന്ത്യയിൽ ജോലി ചെയ്യുന്നു. ഭർത്താവും അവിടെ ആപ്പിളിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെയാൾ പൂനെയിൽ LLB പഠിക്കുന്നു. മൂന്നാമത്തെയാൾ പോർട്ട് ബ്ലെയറിൽ സെൻട്രലിൽ MBBS ചെയ്യുന്നു. പിള്ളേരെ ഇത്രയൊക്കെ പഠിപ്പിക്കാമെങ്കിൽ പണമൊന്നും ചെലവാകില്ല എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിലും ജനത്തിൽ ദഹിക്കുകയില്ല. മാത്രമല്ല തീവ്ര മതചിന്തകനായ താൻ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് ആയത് എന്നുള്ള വിശദീകരണവും ജലീൽ നൽകുന്നുണ്ട്. മതപരമായി ജീവിക്കുന്ന ഒരാൾക്ക് കമ്മ്യൂണിസ്റ്റ് ആവാൻ പറ്റില്ല എന്നതാണ് പൊതുബോധം. നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് ആവണോ, നിങ്ങൾ ഇമ്പിച്ച് ബാബയെ പോലെയോ പാലോളിയെ പോലെയോ ഒരു മുസ്ലിം ആയിക്കോ എന്നാണ് മനോഭാവം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത. Oh.